ഹോസ്പിറ്റലിൽ നമ്മൾ സ്ഥിരമായി കണ്ടുവരുന്ന കുറച്ച് ലക്ഷണങ്ങളാണ് നിർത്താതെയുള്ള തുമ്മൽ, വരണ്ട ചുമ, മൂക്ക്, കണ്ണ്, തൊണ്ടയിൽ ചൊറിച്ചിൽ, മൂക്കൊലിപ്പ്. ഈ കണ്ടീഷന്റെ പേരാണ് അലർജിക് റൈനൈറ്റിസ്. ഹായ്, ഞാൻ ഡോക്ടർ രേഷ്മ രാജൻ, ENT സർജൻ, കെയർക്രാഫ്റ്റ് ഹോസ്പിറ്റൽ, ഹരിപ്പാട്. മരുന്നുകളോടൊപ്പം തന്നെ പല രീതിയിൽ ഈ ലക്ഷണങ്ങളെ നമുക്ക് ചികിത്സിക്കാൻ സാധിക്കും. എങ്ങനെ? വീട്ടിലെ ബെഡ്ഷീറ്റുകളും തലയാണ കവറുകളും ആഴ്ചയിൽ 2 തവണയെങ്കിലും ചൂടുവെള്ളത്തിൽ കഴുകി വെയിലത്തുണക്കേണ്ടതാണ്. കട്ടിയുള്ള കാർപ്പറ്റുകളും കർട്ടനുകളും ഫ്ലോർ മാറ്റുകളും ആഴ്ചയിൽ 2 തവണയെങ്കിലും വൃത്തിയാക്കേണ്ടതാണ്. വീട്ടിൽ വളർത്തു മൃഗങ്ങളുണ്ടെങ്കിൽ അതിനെ സ്ഥിരമായി കുളിപ്പിക്കുകയും ബെഡ്റൂമിലേക്ക് കയറ്റാതെ ശ്രദ്ധിക്കുകയും വേണ്ടതാണ്. സ്ഥിരമായി പുറത്തു പോകുമ്പോൾ മാസ്കുകൾ ധരിക്കുക. ഈ പറഞ്ഞ കാര്യങ്ങൾ ചെയ്യുന്നതിലൂടെ നമുക്ക് ലക്ഷണങ്ങളെ പരമാവധി നിയന്ത്രിക്കാൻ സാധിക്കുന്നതാണ്.